വളരെ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നങ്ങളാണല്ലോ മൂക്കൊലിപ്പും തുമ്മലും. ഇതിന്റെ ഒരു കാരണം പാലം വളവായിരിക്കുമോ? ഇപ്പോഴത്തെ അവസ്ഥ പറയുകയാണെങ്കിൽ ഏതിനും ഒരു സർജറിയിലോട്ട് പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിൽ മൂക്കൊലിപ്പ് തുമ്മൽ ഇതിൽ പാലത്തിൻ്റെ ഒരു വളവ് ആണ് ഒരു പ്രശ്നമെന്ന് പറയുകയും പാലത്തിൻ്റെ സർജറിയിലോട്ട് പോകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞുതരാം. ഇതിൽ മൂക്കൊലിപ്പ് തുമ്മൽ എന്ന് പറയുമ്പോൾ അവിടെ പ്രധാന കാരണഭൂതമായിട്ടുള്ളത് അലർജിയാണ്. അതായത് നമ്മളുടെ ശരീരം പല വസ്തുക്കളോട് അമിതമായിട്ട് റിയാക്ട് ചെയ്യുന്നു. അതുമൂലം മൂക്കൊലിക്കുകയും തുമ്മുകയും ചെയ്യുന്നു. ഇവിടെ പാലത്തിൻ്റെ വളഞ്ഞിരിക്കുന്നത് കൊണ്ടോ വളവ് നേരെയാക്കുന്നത് കൊണ്ടോ വലിയൊരു മാറ്റം വരാനില്ല. ഞാൻ വലിയൊരു മാറ്റം എന്ന് പറയാൻ കാരണം ഈ പാലത്തിൻ്റെ വളവ് നേരെയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ തുടർന്ന് ഉള്ള ഒരു ഹീലിംഗ് ഫേസ്, അതായത് ഒരു സർജിക്കൽ പ്രൊസീജിയറിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ തുടർന്നുള്ള ഒരു ഹീലിംഗ് ഫേസ്, അവിടെ ഒരു ഫൈബ്രോസിസ് സെറ്റിലാവുന്നു. ഈ ഫൈബ്രോസിസ് മൂലം നമ്മുടെ മൂക്കിൻ്റെ അകത്ത് ഈ മ്യൂക്കോസ എന്ന് പറയുന്ന ലൈനിങ്ങിന് പോകുന്ന ചില നെർവ് സിഗ്നൽസ് കുറച്ച് നാളത്തേക്ക് കട്ട് ഓഫ് ആകുന്നു. തുടർന്ന് ഒരു 1.5 വർഷത്തോളം വരെയെങ്കിലും ചിലപ്പോൾ മൂക്കൊലിപ്പും തുമ്മലില്ലാതെ ഇരിക്കുന്നത് കാണാറുണ്ട്. പക്ഷേ അലർജിയാണ് അവിടെ പ്രശ്നമായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു അളവിന് ശേഷം, ഈ ഒരു പീരീഡിന് ശേഷം വീണ്ടും തുമ്മലും ഒലിപ്പും തുടങ്ങാറുണ്ട്. അവിടെ നമ്മൾ ചികിത്സിക്കേണ്ടത് അലർജിയാണ്.